മാലിദ്വീപിൽ തടവിലാക്കപ്പെട്ട മലയാളി അധ്യാപകൻ കോഴിക്കോട് സ്വദേശി ജയചന്ദ്രൻ മൊകേരിയുടെ കാര്യത്തിൽ സർക്കാർ ഇടപെടലുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. തന്നെ കാണാനെത്തിയ ജയചന്ദ്രന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമാണ് മുഖ്യമന്ത്രി ഈ ഉറപ്പ് നൽകിയത്. മാലിദ്വീപിലെ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥരെ നാളെ വിളിച്ചുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാലിദ്വീപിൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഫാഫുഫിയലി അറ്റോളി സ്കൂളിൽ അധ്യാപകനായിരിക്കെയാണ് കോഴിക്കോട് സ്വദേശി ജയചന്ദ്രൻ മൊകേരി ജയിലിലായത്. പഠിപ്പിച്ച വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചുവെന്നാരോപിച്ചാണ് ഇദ്ദേഹത്തെ ജയിലിലടച്ചത്. ഇതേ തുടർന്ന് കഴിഞ്ഞ 8 മാസമായി ജയിലിൽ കഴിയുന്ന അധ്യാപകൻ നിരപരാധിയാണെന്നും രക്ഷിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ കോഴിക്കോടെത്തിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഈ ആവശ്യമുന്നയിച്ച് ജയചന്ദ്രന്റെ അമ്മ ജാനകിയമ്മയും സഹോദരങ്ങളും നേരിൽ കണ്ടു. ഇതേ തുടർന്നാണ് അധ്യാപകന്റെ മോചനത്തിന് ആവതെല്ലാം ചെയ്യാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി ബന്ധുക്കൾക്ക് നൽകിയത്. നയതന്ത്ര വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വിശദാംശങ്ങൾ തേടുമെന്നും വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ബന്ധുക്കൾ അറിയിച്ചു. ഉറപ്പ് ലഭിച്ചെങ്കിലും ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ് ബന്ധുക്കൾ. കഴിഞ്ഞ നവംബർ 15 മുതൽ അവിടെ നിന്ന് അധ്യാപകരെത്തിയപ്പോൾ ജയേന്ദ്രനെ രാജ്യദ്രോഹം ചുമത്തിക്കൊണ്ട് 20-25 വർഷത്തേക്ക് തടവിനിടുന്ന രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് അവിടെയുള്ള അധികൃതർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകന്റെ അമ്മയ്ക്കൊപ്പം സഹോദരി ഇന്ദിര, സഹോദരൻ ജയരാജ്, മക്കളായ കാർത്തിക, അഭിജിത്ത് എന്നിവരാണ് ഗസ്റ്റ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടത്. അധ്യാപകന്റെ ഭാര്യ ഇതിനിടയിൽ ഭർത്താവിന്റെ മോചനത്തിനായി ദില്ലിയിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനെയും നേരിൽ കാണുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്.